വീണ്ടും എം ജി ശ്രീകുമാറിനെ കേരള സംഗീത നാടക അക്കാദമി ചെയർമാനെ നിയമിക്കുന്നതിനെതിരെ നവമാധ്യമങ്ങളിൽ അതിരൂക്ഷമായ വിമർശനമാണ് ഉയരുന്നത്. ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ പങ്കെടുത്ത ചിത്രങ്ങൾ സഹിതമാണ് ഇടതുപക്ഷ അനുഭാവികൾ ഉൾപ്പെടെയുള്ളവർ വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഐശ്വര്യപ്രദമായിട്ടുള്ള ഒരു സ്ഥലമാണ് എൻ്റെ കഴക്കൂട്ടം. ആ എൻ്റെ കഴക്കൂട്ടത്ത് താമര വിരിയണം, വിരിയും. പണ്ടുള്ള പ്രധാനമന്ത്രിമാരൊക്കെ എവിടെ പോയി? കാരണം വിത്തിൻ സെക്കൻഡ്സ് മോദി സാർ ഇവിടെ എത്തി. ഒരു സെക്യൂരിറ്റി ഇല്ല, ഒന്നുമില്ല. അപ്പൊ ഞാൻ അതിശയിച്ചു പോയി. 2016 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കഴക്കൂട്ടത്ത് ബി ജെ പി സ്ഥാനാർത്ഥിയെ മത്സരിച്ച വി മുരളീധരന്റെ ഫേസ്ബുക്ക് പേജ് ഉദ്ഘാടനം ചെയ്തുകൊണ്ടുള്ള എം ജി ശ്രീകുമാറിന്റെ ഈ പ്രസംഗമാണ് വിമർശകരുടെ പ്രധാന ആയുധം. കഴക്കൂട്ടത്ത് താമര വിരിയാൻ ആഗ്രഹിച്ച് ഗായകനെ തന്നെ ചെയർമാനാക്കിയത് ശരിയോ എന്നാണ് നവമാധ്യമങ്ങളിലെ ഇടതു കൂട്ടായ്മയിലെ ഇപ്പോഴത്തെ ചർച്ച. പാർട്ടി അച്ചടക്കം പാലിക്കേണ്ടതിനാൽ ചർച്ച ഏറെയും സ്വകാര്യ വാട്സാപ്പ് ഗ്രൂപ്പുകളിലാണ്. എങ്കിലും അനുഭാവികളായി മാത്രം തുടരുന്നവർ അച്ചടക്കത്തെ പേടിക്കാതെ ഫേസ്ബുക്കിലും വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. തീരുമാനങ്ങളുടെ വിവരക്കേട് തിരുത്തുന്നതാകും നല്ലത്. നായന്മാരെ കൂടെ നിർത്തണമെങ്കിൽ ഭരണപരവും കലാപരവുമായി മികവുള്ള സഹോദരി ഡോക്ടർ കെ ഓമനക്കുട്ടിയെ നിയമിച്ചാൽ പോരെയെന്നും വിമർശകർ ചോദിക്കുന്നു. പാർട്ടിയുമായി ചങ്ങാത്ത സ്ഥാപിച്ചിരിക്കുന്ന പുതിയ വർഗത്തിൻ്റെ പ്രതിനിധികൾക്കാണ് ഇപ്പോൾ നിയമനം ലഭിക്കുന്നതെന്നും വിമർശകർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കഴിഞ്ഞയാഴ്ച നടന്ന CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗമാണ് ചലച്ചിത്ര പിന്നണി ഗായകൻ എം ജി ശ്രീകുമാറിനെ സംഗീത നാടക അക്കാദമി ചെയർമാനായി നിശ്ചയിച്ചത്. ബി ജെ പി നേതാക്കളുമായി അടുപ്പം സൂക്ഷിക്കുന്ന എം ജി ശ്രീകുമാറിന് നിയമനം കിട്ടിയത് പാർട്ടിയിലെ രണ്ടാംതര നേതാക്കളെ ഞെട്ടിച്ചു കളഞ്ഞു. പാർട്ടി നേതൃത്വവും സിനിമാ മേഖലയുമായുള്ള ബന്ധമാണ് ശ്രീകുമാറിന് വഴിതുറന്നതെന്നാണ് നേതാക്കളുടെ സംശയം. അത്ഭുതപ്പെടുത്തിയ തീരുമാനമെന്നാണ് ചലച്ചിത്ര രംഗത്തെ പ്രഖ്യാപിത ഇടതുപക്ഷക്കാരുടെ പ്രതികരണം. വിമർശനങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ സർക്കാർ ആരെയും നിയമിച്ചിട്ടില്ലെന്നാണ് സാംസ്കാരിക വകുപ്പിന്റെ മറുപടി. പാർട്ടി ശുപാർശ അംഗീകരിച്ച് നിയമന ഉത്തരവ് പുറത്തിറക്കാത്തതാണ് സർക്കാരിന്റെ പിടിവള്ളി. ആർ ശ്രീജിത്ത്, മാതൃഭൂമി ന്യൂസ്, തിരുവനന്തപുരം.